പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ബാക്ക് ടു അൾസേസൻ. നമ്മളിപ്പം ദേവസ്വം ബോർഡ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അവിടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രം ചിക്കൻ കോർണർ, അവിടെയാണ് ചിക്കൻ കോർണർ അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ഞാനും ശരത്തുമാണുള്ളത്. ഇന്ന് നമ്മുടെ ആനന്ദ് ബാബു നമുക്ക് ഇന്ന് നമ്മളെ കൂടെ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആനന്ദ് ബാബുവിന് ഇന്ന് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും ക്ലാസ്സും ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ആനന്ദ് ബാബു വന്നിട്ടില്ല, പകരം ശരത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് ചിക്കൻ കോർണറിലാണ് വന്നത്. ഇവിടെ ചപ്പാത്തി ചിക്കനും പൊറോട്ടയും ചിക്കനും അൺലിമിറ്റഡ് ലെമൺ ജ്യൂസ്, അതേപോലെ തന്നെ ഇവിടെ എന്ത് പറയാം ബിരിയാണി, ഇങ്ങനെ കുറേ ഐറ്റമുണ്ട്. വളരെ ചെറിയൊരു കടയാണെങ്കിലും നല്ല രീതിയിൽ ആഹാരം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ട്രിവാൻഡ്രം ചിക്കൻ കോർണർ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പം നേരെ കയറി ഇവിടുത്തെ ആഹാരം അതിനെ ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ചിക്കൻ കോർണറിൻ്റെ ഓണർ താരിക്കയുടെ പുള്ളിക്കാരനാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. പുള്ളിക്കാരൻ നേരത്തെ നിങ്ങൾ കണ്ടാണ് നേരത്തെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഞാൻ പുള്ളിക്കാരനകത്ത് നിന്ന് സംസാരിക്കുന്നതും എല്ലാം. കാരണം പുള്ളിക്കാരനും അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാറുണ്ട്. ഫ്രൈയും കാര്യങ്ങളെല്ലാം കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു മേൽനോട്ടം നടത്തുന്ന പുള്ളിക്കാരനാണ്. അതായത് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി വിട്ടുപോകാതിരിക്കാനാണ്. പക്ഷേ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് പിന്നെ നമുക്ക് നേരത്തെ തന്നെ ചോദിച്ചതിനെ മനസ്സിലാക്കാം. ചേട്ടാ ഇതിപ്പം സ്റ്റാർട്ട് ചെയ്ത് എത്ര നാളായി? ഞാൻ ട്രിവാൻഡ്രത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നിയർലി ഒരു 4 years ആണ് പോകുന്നത്. ദിസ് ഇസ് ലൈക് 1980s ഞങ്ങൾ ട്രിവാൻഡ്രം ചിക്കൻ കോണ്ട് എന്ന് പറയുന്നൊരു റെസിപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു ഓൾഡ് ഫാദറിൻ്റെ ഒരു ജനറേഷനിലും അവർ തുടങ്ങി വെച്ചൊരു സാധനം ഞാനിപ്പോഴും എൻ്റെ നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമാണ് ഞാനിപ്പോഴും. ആക്ച്വലി ഞങ്ങള് ഇതിന് ഞങ്ങള് ട്രിവാൻഡ്രം ചിക്കൻ കോണ്ട് എന്ന് പറഞ്ഞ സ്റ്റാർട്ടിങ് ട്രിവാൻഡ്രം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പറയുന്ന ഫാമിലിയുടെ എന്നൊക്കെ ഞങ്ങൾ കൊല്ലമാണ്. അപ്പൊ എന്റെ ഗ്രാൻഡ് മദറിന്റെ ഫാമിലി എന്ന് പറയുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കണക്റ്റഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഈ മസാല ഒരു റെസിപ്പി വന്നത്. പിന്നെ ഞങ്ങൾ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തു, കോട്ടയം സ്റ്റാർട്ട് ചെയ്തു, എറണാകുളം സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ ഞങ്ങൾ ഒരു ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഫാദറിൻ്റെ പ്രദേശമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഒരു സ്റ്റോർ ഏറ്റെടുത്തിട്ട് ഞാനിവിടെ വേണ്ടത് ഞാൻ ഏറ്റെടുക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലായിടത്തും എന്നോട് നേരത്തെ പറഞ്ഞു എല്ലായിടത്തും ഒരേ ടേസ്റ്റ് ആയിരിക്കും. അതെ, ഞങ്ങൾ മസാല ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മസാല ചിക്കൻ ഇടുന്നു എന്നല്ലാതെ ഇവിടെ നമ്മളൊന്നും പ്രോസസ്സ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ മസാല നാട്ടിലായ അവിടെ എൻ്റെ ബ്രദറാണ് ഇത് മസാല പാക്ക് ചെയ്തത്. പുള്ളി തന്നെ ഇത് വാങ്ങി ഇത് മൊത്തവും എന്താണ് കഴുകി ഉണക്കി പൊടിച്ച് പൊടിച്ചെടുക്കുക. ഇതൊരു പ്രോസസ്സാണ്. ഇത് ഈ പറയുന്ന നമ്മൾ വാങ്ങി നമ്മൾ ഉണക്കി പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളൊരു ആ ഒരു ബുദ്ധിമുട്ടങ്ങ് ഒഴിവാകും. അപ്പം പുള്ളി അവിടെ അതിൻ്റെ ഒരു ക്വാളിറ്റി പുള്ളി അങ്ങ് ചെക്ക് ചെയ്തോളൂ. നമുക്കിവിടെ പൊരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യാം, നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ക്വാളിറ്റി മോശമായിട്ടുണ്ടോ ഇല്ലയോ. കാരണം ആ ഒരു ക്വാളിറ്റീനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ആ ഒരു ബ്രദറിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അതിനകത്ത് നന്നായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ കടകളിലും നമ്മൾ ഈ പാക്കറ്റ് മസാല ആക്കിയത്. കാരണം എല്ലായിടത്തും ഒരേ കണക്ക് മസാലയായിട്ട് അങ്ങ് പോകാൻ പറ്റും. ഇപ്പോൾ എന്താ നമ്മളിപ്പം കൊടുക്കുന്ന ഓരോ സാധനത്തിനും ഇപ്പോൾ ചിക്കൻ ഫ്രൈ, ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും നമ്മളെല്ലാത്തിനും അതിൻ്റെതായ ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രിപ്പയർ ചെയ്യുന്ന സാധനത്തിനകത്താണെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ ഒരു ഫുഡിൽ ഒരു അൺഹെൽത്തി പരമായ ഒരു സാധനവും വേണ്ട എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. അത് എന്താ പറയുക ബാക്കി വിഷ്വൽസിലോട്ട് പോവാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ചിക്കൻ കോർണറിലിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ബിരിയാണി, ഒരു ഫുൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്, പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. ചപ്പാത്തി കണ്ട വളരെ ചെറിയ ചപ്പാത്തിയാണ് കേട്ടോ. അത് ഇവിടെ കുറച്ച് കോംബോസ് ഉണ്ട്, അതായത് മിനി സെറ്റ് ഇങ്ങനെ കുറേ കോംബോസ് ഉണ്ട്. അപ്പോൾ അതിൽ പെട്ടതാണ് ഈ ചപ്പാത്തിയും ചിക്കനും. ചിക്കൻ ഫ്രൈ ഇവിടെ മെയിനായിട്ട് പറയേണ്ടത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് ആ പൊരിച്ചോണ്ട സമയത്താണ് ഞാൻ അകത്ത് നിങ്ങൾ വിഷ്വൽസിൽ കണ്ടാണ്, അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ഹെവി മണമായിരുന്നു. ഇപ്പോഴും ആ മണം ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ നല്ല മണമാണ്, ഒരുപാട് വലിക്കാൻ പറ്റില്ല. മൂക്കി കൂടെ ആ മുളക് കയറിപ്പോയി കഴിഞ്ഞാൽ വേറെ പണിയാവും. അപ്പം ബിരിയാണി അതേപോലെ തന്നെ ബിരിയാണിയും നല്ല മണമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ടൈപ്പ് ബിരിയാണിയാണ് എനിക്കിഷ്ടം. കാരണം വെച്ചാൽ ചിലടത്ത് നമ്മൾ മസാല വേറെ ചോറ് വേറെ ഉണ്ടാക്കിയ ശേഷം ഇത് നമ്മൾ സമയമാകുമ്പോഴത്തേക്ക് ചോറ് മസാല പിന്നെ ചോറ് അങ്ങനെയായിട്ട് തരും. എനിക്ക് ആ ഒരു ടൈപ്പിലോട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ റൈസിലൊക്കെ ഈ ഒരു മസാലയുടെ കളർ വരുള്ളൂ. അപ്പം ഇത്രയും സാധനമാണ് നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അൺലിമിറ്റഡ് ലെമൺ ജ്യൂസ് തരും. ചൂട് സമയത്ത് ഇതുകൂടെ ആകുമ്പോൾ നല്ലൊരു എന്തോ പറയാം, ഞാൻ പറഞ്ഞ പോലെ തലയ്ക്കും തലച്ചോറിനും കുറച്ച് ഫ്രഷാവും. നമുക്ക് ആദ്യം ചെറിയൊരു ഐറ്റം തുടങ്ങാം, ചപ്പാത്തിയും തുടങ്ങാം. ആദ്യം ചപ്പാത്തി എടുക്കാം. അത് കഴിഞ്ഞ ശേഷം കുറച്ച് ഗ്രേവി തന്നിട്ടുണ്ട്. ഗ്രേവി കാഴ്ചയിൽ ഗ്രേവി വേറെ എനിക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ചിക്കൻ കറി ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ ആ ചിക്കൻ്റെ ആ ഒരു ഇതായിരിക്കില്ല, സെപ്പറേറ്റ് ആയിരിക്കും ഗ്രേവി ചെയ്യണത്. അപ്പോൾ ഗ്രേവി ഇരിപ്പുണ്ട്. നമുക്ക് പക്ഷേ ചിക്കൻ ഫ്രൈ തുടങ്ങാം. അപ്പോൾ ചിക്കൻ ഫ്രൈ വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് രണ്ട് നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിയ പീസ് തന്നിട്ടുണ്ട്. അതാണ് നല്ല എന്തു പറയാ നല്ല എന്തു പറയാ നല്ല രീതിയിൽ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് ഈസിയായി പോയിട്ടില്ല, പക്ഷെ ഒരുപാട് കട്ടിയായിരുന്നു. നമുക്ക് ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ചവച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പൊടിയും ചിക്കൻ ഫ്രൈയും കൂടെ എടുത്തോളാം. ഓക്കെ, ആദ്യം ഇതിൽ നിന്ന് കുറച്ച് ചപ്പാത്തി എടുക്കാം. പിന്നെ അതിലോട്ട് ഈ മസാലയും ഈ സംഭവം നമുക്ക് അതിലോട്ട് വയ്ക്കാം. കുറച്ചും കൂടെ മസാല ആവാം. നല്ല മണം. അടിപൊളി കേട്ടോ, അടിപൊളി തന്നെ. വെറുതെ പറഞ്ഞല്ല, മസാലയിലാണ് ആ ഒരു കളി. കാരണം എൻ്റെ അടുത്ത് പുള്ളിക്കാരെ എൻ്റെ അടുത്ത് കണ്ടപ്പോൾ എൻ്റെ സംസാരിച്ചായിരുന്നു, അതായത് ഇവർ മസാല ഇവർ സെപ്പറേറ്റ് പൊടിച്ച് കൊണ്ടുവരുന്നത്. അപ്പം ആ ഒരു ക്വാളിറ്റി ചവയ്ക്കുമ്പോഴും ഉണ്ട് ആ ഒരു മസാല. അടിപൊളി കാണാം. ഈ ചിക്കൻ ഫ്രൈയും ചപ്പാത്തി മാത്രം മതിയാവും. വേറെ ലെവൽ, തരമാനം ഒരു ടേസ്റ്റ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയും കുറച്ച് ചിക്കനും കുറച്ച് അതിൻ്റെ മസാല, ആ പൊടിയുണ്ടല്ലോ, ആ പൊടിയിലാണ് കാര്യം കംപ്ലീറ്റ് ഇരിക്കുന്നത്. അതും കുറച്ച് സവാള, അതും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കഴിയാം. ബൊറോട്ടയാണ്, ബൊറോട്ടയാണ് ട്രൈ ചെയ്തത്. കാരണം ചപ്പാത്തിയും ചിക്കനും ഓക്കെ ആണ്. പൊറോട്ട എടുക്കാം. ആ പൊറോട്ട എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല ലെയറ് ലെയറായിട്ട് അടിച്ചിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. വെറുതെ മാത്രം നമുക്ക് മൂന്നാല് പൊറോട്ട കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു പീസ് പൊറോട്ട എടുത്ത് അതിൽ ഒരു പീസ് ഫ്രൈയും വെച്ച്, പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ്റെ മസാലയാണ്. ആ മസാലയും കൂടെ നല്ല രീതിയിൽ അതിൽ വച്ച് ഒന്ന് മടക്കി ഈ പൊറോട്ടയൊന്ന് കഴിച്ച് നോക്കി
വേറെ ലെവൽ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ആ ഫ്രൈഡ് അതും കൂടെ വരുമ്പോൾ ഞാൻ വീണ്ടും ഫ്രൈ മസാല കുറച്ചും കൂടെ വാങ്ങിച്ചു, കാരണം ഒരുപാട് ആവശ്യമാണ്. ഞാൻ പുതിയൊരു ഐറ്റം ഞാൻ പറഞ്ഞുതരാം. ഒരു ചപ്പാത്തി എടുക്കുക, അതിന് നമ്മൾ കുറച്ചല്ല നല്ല രീതിയിൽ തന്നെ ഗ്രേവി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു നാരങ്ങ അച്ചാറ് പ്ലസ് നാരങ്ങയുടെ ഒരു കഷ്ണവും കൂടെ അതിൽ വയ്ക്കണം. അതിനുശേഷം നമ്മൾ ആ ഫ്രൈ ചെയ്തതിൻ്റെ ആ പൊടി അതിൽ കുറച്ചിടുക. അതിനുശേഷം കുറച്ച് സാലഡ് ഇടണം, പിന്നെ ചിക്കൻ്റെ ഫ്രൈയും കൂടെ ഇട്ടതിന് ശേഷം മടക്കി കഴിച്ചു നോക്കണം. ഒരു എന്തു പറയാം, ഒരു വേറെ ലെവലൊരു ടേസ്റ്റാണ് ഈ ഒരു കൂട്ട് നമ്മൾ ചേർത്ത് കഴിക്കുമ്പോൾ. മസ്റ്റായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് ബിരിയാണി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഫുൾ ബിരിയാണിയാണ്. ഫുൾ ബിരിയാണി രണ്ട് പീസാണ് പറഞ്ഞത്, രണ്ട് പീസ് വരും. ഹാഫാണെങ്കിൽ ഒരു പീസ് വരും. ബാക്കി അച്ചാറും സലാഡും എല്ലാം അതിനോട് ഇൻക്ലൂഡ് തന്നെ ആയിരിക്കും. അപ്പം ബിരിയാണി വരും എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ ഈ ചോറ് വേറെ ചിക്കൻ വേറെ അങ്ങനെ വയ്ക്കുന്നതല്ല, രണ്ടും കൂടെ മിക്സ് ചെയ്ത് വയ്ക്കുന്നതാണ്. അങ്ങനത്തെ ഇതാണ് എനിക്കും ഇഷ്ടം, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചോറിൽ നല്ലൊരു മസാല ഫീൽ കിട്ടും. ചോറ് മാത്രമേ ഞാൻ വെച്ചത്. നമുക്ക് അതിനൊരു പ്രത്യേകത വരും, പീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും കുറച്ച് ചോറായിരുന്നാലും നമുക്ക് മസാല ആ ഒരു ഫ്ലേവറിൽ ചുമ്മാ കഴിയും. നല്ല വെന്ത പീസാണ് നമുക്ക് ഉണ്ടാ, നല്ലൊരു വെന്തൊരു പീസും കുറച്ച് ഈ സാലഡ് കഴിച്ചോളാം. ഈ സാലഡും കൂടെ മിക്സ് ചെയ്ത് അതിലൂടെ വേറെ സെപ്പറേറ്റ് തന്നിട്ടുണ്ട്, അപ്പുറവും സാലഡ് അച്ചാറും തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് കൊള്ളാം കേട്ടോ. ഇങ്ങനെ ഇവരെ ഇതിനോട് തന്നിട്ടുള്ള സാലഡ് സാലഡ് കുറച്ചെടുക്കാം. അതും ഒരു പകരി പപ്പടവും. പിന്നെ ഇതിൻ്റെ കൂടെ അവർ ഈ എസൻസും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ പൈനാപ്പിൾ എസൻസ്, പൈനാപ്പിൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വാരിയുടെ അങ്ങനത്തെ ഉള്ള ഐറ്റങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ബിരിയാണി മസാലയും കാര്യങ്ങളും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ ഒരുപാട് ഫ്ലേവർ നമ്മളെ മടുപ്പിക്കുന്ന തരത്തിലുള്ള ഫ്ലേവേഴ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഒരു അടിപൊളി ടേസ്റ്റുണ്ട്, കൊള്ളാം. മസാല ബിരിയാണി കൂടെ കഴിച്ചാൽ മതി. മസാല ബിരിയാണിയിലിട്ട് കഴിക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾ ഇവ എവിടെ നിന്നാണ് പറഞ്ഞത് എന്ന് തോന്നും, പക്ഷേ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നേരത്തെ ചപ്പാത്തിയിൽ അച്ചാറിട്ട പോലെ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ പുതിയ ഫ്ലേവർ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഷെഫ് ആനന്ദ്. കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ചിക്കൻ കോർണറിൽ നമ്മൾ കഴിച്ചിറങ്ങി. എന്തു പറയാം, ഒരു നല്ലൊരു ഫുഡായിരുന്നു. നല്ല രീതിയിൽ നല്ല ഒരു എന്തു പറയാം ഒരു ആഹാരം എന്ന് തന്നെ പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അവരെ മസാലയുടെ കാര്യങ്ങൾ പറഞ്ഞു, മസാലയുടെ പ്രത്യേകതകൾ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ വെറുതെ പറഞ്ഞായിരിക്കും, എല്ലാവരും പറഞ്ഞത് പോലെ അല്ലെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ആ ശരിക്കും ആ ഒരു മസാലയാണ് ആ ഒരു സംഭവത്തിൽ ഒരു പ്രധാന താരം എന്ന് പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ആ മസാല വളരെയധികം ഡോമിനേറ്റ് ചെയ്തു പോകണം. എൻ്റെ അടുത്ത് ശരത് വരെ പറഞ്ഞു, ചേട്ടാ ആ മസാലയിലാണ് സംഭവം ഉള്ളത്, ആ മസാലയിലാണ് കാര്യങ്ങളുള്ളത് എന്ന്. കാരണം അവന് വരെ അത്രയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാം. അല്ലേ, ഇഷ്ടപ്പെട്ടേടാ. അങ്ങനെ കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തു പറയാം, അവരൊരു പ്രത്യേകതരം മസാലയാണ്. ആ മസാല ചിക്കനിലല്ല കാര്യം, ചിക്കൻ അറിയില്ല, ചിക്കൻ നമുക്ക് നോർമലി എല്ലായിടത്തും ഉള്ളതുപോലത്തെ കാര്യം ചിക്കനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ ആ ചിക്കനെ വളരെയധികം ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു പ്രത്യേകത ആക്കിയെടുക്കുന്നത് ആ മസാലയാണ്. ബിരിയാണിയും നല്ല രീതിയിൽ ബിരിയാണി വന്നിട്ടുണ്ട്, അൺലിമിറ്റഡ് ലൈമുണ്ട്, അൺലിമിറ്റഡ് ആയിട്ട് ലൈമ് വന്നിട്ടുണ്ട്. അപ്പം ഉറപ്പായിട്ട് പോയി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ഫുഡ് സ്ഥലമാണ് ട്രിവാൻഡ്രം ചിക്കൻ കോർണർ. അപ്പം പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗെറ്റ് ദ എസൻസ്. ബൈ. എനിക്ക് അവർ ഒഴിച്ചു തന്നതിനേക്കാളും ടേസ്റ്റ് കൂടുന്നുണ്ട്. ചിലപ്പം അടിച്ചു മാറ്റി നിൻ്റെത് പറയാ റെഡി വാങ്ങി. ഇങ്ങനെ കാണിക്കണുണ്ടെങ്കിൽ ഞാൻ മറ്റേ എന്തോ വലിയ ജെയിംസ് കാമറയുടെ പടം എടുക്കുമ്പോൾ തോന്നാനല്ല, ഇങ്ങനെയാണ് കാണിക്കണത്. എന്നാ പിടിച്ചോ ഒരു കഥേ, അതല്ല ചപ്പാത്തി പൊറോട്ടയാണ്. അടുത്തില്ലേ ചാർ.